അടിപൊളി കളറായ പത്തിരി തന്നെ എടുത്തിട്ടോ. സാരില്ല, കളറൊക്കെ ആവും. മിന്നു എന്താ അറിയോ, നമ്മൾ അടുപ്പിൽ മൺപാത്രത്തിൽ ചുടുകയാണെങ്കിൽ മാത്രമാണ്. അതെ അതെ, കഴിച്ചോളൂ കേട്ടോ. എനിക്ക് മതി മതി മതി, ഇടല്ലേ ഇടല്ലേ ഇടല്ലേ, മതി. ഇനി നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, കഴിച്ചോ എമ്മി, കഴിച്ചോ എമ്മിക്കുട്ടി. എങ്ങനെയുണ്ട് പിന്നെ? ബലേ ബേഷ്, ഭലേ ബേഷ് പറയ്. സൂപ്പർ. എന്റെ കുട്ടിക്ക് തീ കൊടുക്കുക, റോക്കിക്ക്. ഞാൻ ഫുഡ് ഷെയർ ചെയ്യില്ല അല്ലേ? ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പരിസരം മറക്കും പിന്നെ അല്ലേ? വെറുതെ പറയാൻ കേട്ടോ ഗൈസ്. താങ്ക് യു. നല്ല ഫ്ലേവർ. പിന്നെ ഉള്ളിക്കറി വെച്ചു എന്നിട്ട് എന്നെ പ്രാകണം, നിങ്ങൾ എന്താ മയക്കുമരുന്നിട്ടുണ്ടോന്ന്. അതില് ആളെ മയക്കണം മരുന്നൊന്നുമില്ല മിന്നോ, വെക്കാൻ അറിയാണ്ടാണ്. എല്ലാവർക്കും എല്ലാ കഴിവും കിട്ടില്ല മിന്നോ, നീ പഠിക്കണ്ട് എനിക്കറിയോ. അതുപോലെ തന്നെ കേട്ടാ, ഒരു ടെൻഷൻ അടിക്കണ്ട. കിച്ചണിൽ പണി ചെയ്തിട്ടിപ്പോ ഇതൊന്നും ഉണ്ടാക്കണ്ട. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ റോക്കീസ് വേൾഡ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്, ഇതുവരെ നമ്മൾ ചെയ്യാത്ത, അതായത് നമ്മള് ഇതുവരെ ഒന്നും ചെയ്യാത്തല്ല അല്ലെ, എത്രയോ തവണ ചെയ്തിട്ടുണ്ട്. സോറി ഇതുവരെ ഒന്നും ചെയ്യാത്ത, ഇതുവരെ നമ്മള് കുക്കു ആട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ആട്ടുകറിയിൽ ഇത് നന്നായിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. ഒന്നുകൂടി കഴുകി എടുക്കായിരുന്നു. അതൊരു കളറാണ്. അപ്പൊ ഇതിലോട്ട് നമുക്ക് എന്തിടാം? നമ്മള് ഡിന്നർ റെസിപ്പിയാണ്. അപ്പൊ ഇന്ന് പത്തിരിയും അടർച്ചയാണ്. അപ്പൊ ആദ്യം കുറച്ച് മുളക് പൊടി ഇടാം. അയ്യോ, ഓ മഞ്ഞൾപ്പൊടി. അടുത്തത് നമുക്ക് മഞ്ഞൾപ്പൊടി അല്ല മുളക് പൊടി മതിയോ? മസാലയൊക്കെ തിരുമ്മി വെക്കാൻ വേണ്ടിട്ടാണ്. എന്താണ് പെരിഞ്ചീരകം പൊടിച്ച 1 ടീസ്പൂൺ. പെരിഞ്ചീരകം ഇടുമ്പോ നല്ല ടേസ്റ്റ് ആണ്. പിന്നെ നമുക്ക് അടുത്ത ഇടാനുള്ളത് ഗരം മസാല പൊടിച്ചത്. ഓക്കെ, 2 ടീസ്പൂൺ. പിന്നെ കുരുമുളകും ജീരകം പൊടിച്ചത്. ഓക്കെ, മതി. നല്ല എരിവ് വേണം. അത് കുരുമുളകും അല്ല, ഇതാണ് കുരുമുളക് മാത്രം. അത് കുരുമുളകും ജീരകം പൊടിച്ചത് അല്ല, ഇതാണ് കുരുമുളക്. എന്തോ ആവട്ടെ. അപ്പൊ നമുക്ക് അടുത്ത് നമ്മൾ ഇരുന്ന് ആടാന്ന് വിചാരിച്ചിരുന്ന മല്ലിപ്പൊടി കഴിഞ്ഞിട്ട് ഇവിടുന്ന് വറുത്ത് പൊടിച്ചാണ് ഇപ്പൊ. അതെ അതെ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം? നമുക്ക് കുക്ക് ചെയ്യാം. മട്ടൻ വാങ്ങിട്ട് വന്നു കേട്ടോ. ഇപ്പൊ എന്താണ് ഗായ്സ്, ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് വിറകൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ആട് മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുള്ളത്, പിന്നെ മല്ലിയില, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, തക്കാളി, ഉരുളക്കിഴങ്ങ് 4 ഓക്കെ, 4 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 തക്കാളി അരിഞ്ഞത് 4 തക്കാളിയാണ് മൊത്തം. 2 എണ്ണം ഇതിലും 2 എണ്ണം താളിക്കുമ്പോഴും. പിന്നെ ഇതേ വെളുത്തുള്ളി എത്ര? 100 ഗ്രാം. അത് കുറച്ച് മട്ടൻ ബീഫല്ല, കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി താളിപ്പിനായിട്ട് വേണേ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയും മുളക് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കാം. അതാദ്യമേ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എണ്ണച്ചിട്ട് ചൂടായി കിടക്കില്ല കേട്ടോ. ഹലോ ഗൈസ്, പറയുന്നു എന്തിനാ ഇപ്പൊ ഇനി കുറച്ചും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ. യെസ്, പറയൂ. അതെ, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആൾക്കാർ വരുന്ന ആൾക്കാര്. യെസ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുപ്പിലോട്ട് നമ്മളുടെ മട്ടൻ വെക്കാം. പത്തിരിയും മട്ടനാണ് കേട്ടോ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. നിങ്ങള് കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മട്ടൻ കറി കിട്ടില്ലേ? അങ്ങനത്തെ കറിയാണ് കേട്ടോ വെക്കുന്നത്.
കല്യാണം വീട്ടിൽ പോയാൽ മഞ്ഞൾ ഇടില്ല, പിന്നെ ഒരു മഞ്ഞൾപ്പൊടി ഇടാണ്ട് വെള്ള കളറായിരിക്കും. അത് ഇല്ല അത് വേണ്ട. ഇത് നമ്മൾ നല്ല കളറൊക്കെ ആയിട്ടാണ് ചെയ്യാറ്. ഇനി ഇതിലോട്ട് നമുക്ക് ആദ്യം 2-3 ഏലക്കായും പട്ടയും ഇതെല്ലാം കൂടിയിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, മണത്തിന് വേണ്ടിയിട്ട്. താളിപ്പിനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അടുപ്പിന്റെ ഓരത്തെടുത്ത് വെക്കാം കേട്ടോ. ഇനി എന്തേട്ടനെ എന്നിട്ട് വേണ്ടേ? ഓക്കെ, നെക്സ്റ്റ് എന്താ? ബാക്കിയുള്ള സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാള അതിന് വേണ്ടി മാറ്റി വെച്ചാണ് കേട്ടോ താളിപ്പിടാനായിട്ട്. ഞാൻ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ ഞാൻ കറിയിൽ പരമാവധി ഗ്യാസിൽ വെക്കാറില്ല. അത് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അത് മാത്രല്ല നല്ലപോലെ കുക്ക് ചെയ്ത് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ അടുപ്പിൽ തന്നെ വെക്കണം. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും. അതെ, തീ കുറവല്ലേ നമ്മള് സ്റ്റവിൽ കത്തിക്കുമ്പോ. ശരിക്കും നന്നായിട്ടുണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ പിന്നെ ഗ്യാസ് എന്നാലും നമുക്ക് അടുപ്പിൽ വെച്ചതിന്റെ അത്രയ്ക്ക് ഗുണം കിട്ടാത്തപ്പോൾ തോന്നുന്നു എനിക്ക് ഗ്യാസിൽ വെച്ചാൽ. കുത്തുമണി ഇറങ്ങേ കളിയാ കയറിയ. അപ്പൊ നമുക്ക് ഒന്ന് എന്താവട്ടെ, വതരട്ടെ. നമുക്ക് എന്തിടാം? മറ്റുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പൊ വെളുത്തുള്ളി, ഇതേ ബാക്കിയുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, മല്ലിയില. നമ്മളെങ്ങോട്ടാ പോകുന്നേ? എവിടേക്കാ പോകുന്നത്? മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇറക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. അപ്പൊ ഗൈസ് ഒന്നുകൂടി പറയണം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക അല്ലേ. അതുപോലെ നമ്മൾ നേരത്തെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്ത് കറിയായിരുന്നു? ബീഫോ? മീൻ കറി. യെസ്, നമ്മളൊരു 5.5 കിലോയുടെ മീൻ വാങ്ങിച്ചിട്ട് നമ്മൾ കറി വയ്ക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ എല്ലാവരും അത് കാണാം. അതിന്റെ താഴെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. നമ്മള് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ മീൻ കറി വെക്കില്ലേ, ആ ഒരു മോഡലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. അതിനെക്കാട്ടിൽ നന്നായിട്ടുണ്ട്. നമ്മൾ ഒരു കഴിച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടിൽ നന്നായിട്ടുണ്ട്. ഡിഫറെന്റ് ടേസ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നോക്കുക കേട്ടോ മീൻ കറി. അപ്പൊ എന്താ ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കുക്ക് ആവണം ആ സവാള ഇതൊക്കെ. ഓക്കെ, നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് വതക്കുമ്പോൾ നമുക്ക് അടുത്ത നമ്മൾ ചെയ്ത് വെച്ചേക്കണം മസാലയൊക്കെ തിരുമ്മിയിട്ട് നമ്മൾ ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗൈസ്, നമ്മൾ ആട്ടിന്റെ കറി വെക്കുമ്പോൾ നല്ലൊരു മണം കിട്ടാനായിട്ട് എന്താ ചെയ്യാ? നമ്മൾ കറിയിലുള്ള കൊഴുപ്പില്ലേ, ഈ ആടിന്റെ കൊഴുപ്പില്ല, അവൻ കൊഴുപ്പ് ഫ്രീ ആക്കിയിട്ട് അതുപോലെ എല്ലും ഇല്ലാണ്ട് വാങ്ങിച്ചിട്ട് 100 രൂപയ്ക്ക് ആദ്യത്തെ കാല് വാങ്ങിച്ചു തന്നിരിക്കും. പക്ഷെ എല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എല്ലാത്ത ആക്കർഷണം വാങ്ങിച്ചു തന്നിരിക്കുന്നത് 100 രൂപ കൊടുത്തിട്ട് 4 കാല് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരും. നമുക്ക് എല്ലെന്നെ വേണം. എല്ലിന്റെ എല്ലാം ഇഷ്ടം. എല്ല് ഭയങ്കര ഇഷ്ടമാണ്. എല്ല് അങ്ങനെ തവിട്ട് പിടിയാക്കുള്ളൂ. അത് കാരണമാണ് എല്ല് വേറെ സെപ്പറേറ്റ് വാങ്ങിച്ചു. ബീഫ് വാങ്ങിച്ചു വരുമ്പോഴും 2.5 കിലോ ബീഫ് 1/2 കിലോ എല്ല് 1 കിലോ എല്ല് വാങ്ങിക്കുവാൻ. അതെ, അങ്ങനെ നല്ല ടേസ്റ്റ് ആണ് ഗായ്സ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മോ. അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന് എന്ത് ചെയ്യാം? ഈ നമ്മുടെ ഈ എന്താ ആടിന്റെ ഒരു ഇതൊന്ന് നന്നായിട്ട് അതിലേക്ക് ഇറങ്ങട്ടെ. ഇതിലോട്ട് എന്തായിരുന്നേ? ഗരം മസാലയുടെ പൊടി. ഓക്കെ, ഇത് വേണ്ട, നമ്മൾ ഒരിക്കൽ ഇറച്ചിയിലൊക്കെ ചേർത്തിയാണ്. പക്ഷെ നല്ലൊരു മണം കിട്ടാനായിട്ട് നമ്മളിത് ഇതുപോലെ പൊടിച്ച് വെക്കണം കേട്ടോ ഗൈസ്. നല്ല മണം കിട്ടും. മട്ടനൊക്കെ വെക്കാണ്ട് മട്ടനും ബീഫും ചിക്കനും ഒക്കെ വെക്കുന്ന സമയത്ത് താളിപ്പിന് ഇത് ഒരു ട്രിക്കാണത്. അത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ആടിൻ്റെ കൊഴുപ്പൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു മണം കണ്ടാവും. മണമാണത്. ഇപ്പോൾ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. തൈര് ഒഴിക്കണോ? അത് അല്പം പുളിയില്ലാത്ത തൈര് വേണമെങ്കിൽ ഒഴിക്കാം. വേണ്ട അല്ലേ? വേണ്ട. മട്ടനല്ല, ബിരിയാണിക്കും അങ്ങനെ വെക്കും. ഇറച്ചി നമുക്ക് ഇടും. നമുക്ക് നമ്മുടെ ഇറച്ചി എടുത്ത് അതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ ഞാനിത് കാശ്മീരി ചില്ലി ചേർത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളൊരു ഒരു കളർ ഓവർ വേണ്ട പറഞ്ഞിട്ട്. അതെ, ഇത് കല്യാണ വീട്ടിൽ വെക്കുന്ന പോലെ വേണം പറഞ്ഞിട്ട് അപ്പോൾ ആ ലെവലിലാണ് വെക്കുന്നത്. അത് കാരണം ഒരുപാട് കാശ്മീരി ചില്ലിയൊക്കെ കളർ വരുത്തണ്ട. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഓവറായി കിട്ടില്ല. ആവശ്യത്തിന് വെക്കുന്നത്. ഇത്
ഇത് ഇറച്ചി ആദ്യം കുറേ നേരം ഒന്ന് വടക്കി കഴിഞ്ഞാൽ ഈ കൊഴുപ്പൊക്കെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നല്ല ആടാണ്, അധികം മൂക്കൊന്നുമില്ലാത്ത ആടാണ്, അതുകൊണ്ട് നമുക്ക് കുക്കറിൽ വെക്കണമെന്നില്ല. ഒരുപാട് നല്ല മൂത്ത ആടാണ് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, ഒരു വിസിൽ, ഒറ്റ വിസിലടിക്കുക, ഓഫ് ചെയ്യുക കേട്ടോ. ഇതുപോലെ എല്ലാ കറി നല്ലപോലെ ഒരു അരമണിക്കൂറൊക്കെ വെന്തതിന് ശേഷം ഇറച്ചി വെന്തിട്ടില്ല അവിടെയാണെങ്കിൽ നമ്മൾ കുക്കറിലിടുക. കുക്കറിലിട്ട് ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിടുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വെന്തിട്ടുണ്ടാവും. ഓവറായിട്ട് കഴിഞ്ഞാൽ ഇറച്ചി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുക്കറിൽ വെച്ച് ഇറച്ചി ഓവർ വേഗം. കുക്കറിൽ വെച്ചതിന് ടേസ്റ്റ് പോകണം. നല്ല ഇറച്ചി നോക്കി വാങ്ങിക്കാൻ പഠിക്കുക അല്ലേ, നല്ല ഇറച്ചി നോക്കി വാങ്ങിക്കാൻ പഠിക്കുക. ഇനി നമുക്ക് അതിലോട്ട് എന്താ ചെയ്യേണ്ടത്, നമുക്ക് വെള്ളം ആഡ് ചെയ്യണം കുറച്ച്. ആടായതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിക്കാം. അതെ, കുറച്ചധികം ഒഴിക്കാം. നന്നായിട്ട് വേകണമല്ലോ. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്കൊന്ന് അടച്ച് വെക്കാം. നല്ലൊരു അപ്പോഴേക്കും നമുക്ക് പത്തിരി ഉണ്ടാക്കണ്ട് ഗൈസ്. പത്തിരി ഉണ്ടാക്കാല്ലോ. പിന്നെ പൊറോട്ട വേണ്ടല്ലോ, പൊറോട്ട എന്തിനാണല്ലേ. ഉപ്പ് എല്ലാം കറക്റ്റാണ്. പിന്നെ നമുക്ക് തേങ്ങയാണ് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ തേങ്ങ ചിരകിയിട്ടുണ്ടല്ലോ. പിന്നെ വേറെ വിറക് എടുത്തിട്ട് വരണം. ഞാൻ തെങ്ങുമട്ടിൻ്റെ വിറകിൻ്റെ പദം എടുത്തതാ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഒന്ന് എന്താ പറയുക, ഒരു അരമണിക്കൂർ കൊണ്ട് വരാം അല്ലേ. നമ്മളിതേ പത്തിരിക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ആട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ ചെത്തി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. കട്ട് ചെയ്ത് വെക്കുക, ചെത്തി വെക്കാണ്ട് വല്ല ഞാന് ഒരു മിനിറ്റ് പത്തിരി ഇടാ. അപ്പൊ ഗൈസ്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉരുളക്കിഴങ്ങ് ഒന്ന് വേവട്ടെ അല്ലേ. ഇപ്പോൾ ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങ് ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോകും. ഇനി ഒരു പ്രഷർ, ഒരു ആവി കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഒഴിക്കാം കേട്ടോ. ഒന്ന് മൂടി വയ്ക്കാം. ഇതേ നമ്മുടെ കറി ഇതേ ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങയാകാം. കഴിച്ചു മതി. ആടുപിണ്ണേ വാടാ, നീ ചീത്ത പറഞ്ഞടി അവനെ. ഓ മുക്കാൽ വേവായിട്ടുണ്ട്. ഇതിലോട്ട് ആ തേങ്ങ എടുത്തങ്ങനെ ഇടാം. ആഹാ, ഓ അപ്പൊ ചീത്ത പഞ്ഞടി ഇവിടെ പാടാം. അപ്പൊ ഗൈസ്, നമുക്ക് എന്ത് ചെയ്യാം, ഒരു കല്യാണം വീട്ടിൽ വെക്കുന്ന പോലെ വേണം പറഞ്ഞപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അധികം മുളക് പൊടി കുരുമുളകൊക്കെയാണ് ഇട്ടിരിക്കുക. നന്നായിട്ട് എന്താ പറയാ, എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല കളർ കുറവുണ്ട് അല്ലേ. കളർ ഇങ്ങനെ വേണം എന്നാലും പത്രിക. ഇത് നമ്മൾ ഫ്ലാഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കളർ കുറയുന്നതാണ്. ഓക്കെ, മല്ലിയില എടുത്തിട്ട് വരാം. ബിജിമേനെ പറഞ്ഞ പോലെ കൊതിയായിട്ട് പാടില്ല. നമുക്ക് മല്ലിയില ഇടാം. കഴിഞ്ഞുണ്ട്. ഓക്കേ, അയ്യോ വേരാണ്. ഇതാണ് നമ്മുടെ മട്ടൻ, എന്താ പറയാ, മട്ടൻ കറി. റോസ്റ്റ്. നല്ല കല്യാണ വീട്ടിൽ വയ്ക്കുന്ന നല്ല എന്താ പറയാ, നല്ല അച്ചായനല്ല, നല്ല നമ്മുടെ തലേന്നൊക്കെ മൈലാഞ്ചിക്ക് നെയ്ച്ചോറും പത്തിരിയും ഇതൊക്കെ ആയിരിക്കും നമ്മളുടെ പാലക്കാട്ടും തമിഴ്നാട്ടുകാർ വേറൊരു ടേസ്റ്റ് ആണ്. ഇത് നമ്മുടെ പാലക്കാടുകാരുടെയാണ്. അപ്പൊ നമുക്ക് ഇത് എല്ലാരും ട്രൈ ചെയ്യണം. ചവിട്ടിയടി മകനേ, പോട്ടിടി. ചവിട്ടിയിട്ടില്ല, കാല് തട്ടിയാലും ആട്ടാട്ടും ഇനി കുറച്ച് അപ്പോ അമ്മരൊക്കെ വേണ്ടക്കെട്ട മകനാണ് അവനെ. നല്ല സുഖം. അപ്പൊ ഗൈസ്, എന്താണ് എല്ലാരും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാം. മാത്രം പറയാനുള്ളൂ യൂട്യൂബർമാർക്ക്. അതെ. ഓക്കെ, ഇതെ നല്ല ഇതിങ്ങനെ കാണുമ്പോ എന്തോ പോലെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയില്. എന്തോ പോലെയാ, അതായത് വീഡിയോയില് ഫ്ലാഷ് ഇട്ടിട്ട് വേറെ കളറ്, നമ്മള് നേരിട്ടുള്ള കളറല്ല. എഡിറ്റ് ചെയ്യണോ, ഫിൽറ്റർ ചെയ്യണോ? വേണ്ട, അത് അവർക്ക് മനസ്സിലാവും. അപ്പൊ ഇനി എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര്. ഉപ്പിട്ടാ നോക്കിയാൽ മതി. യെസ്. അപ്പൊ ഓക്കെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം എന്നല്ല, അടുത്ത വീഡിയോ കാണാം. ഇതിന്റെ തൊട്ട് പിന്നാലെ പത്തിരി ഇടുന്ന വീഡിയോ വരും കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാരും കാണാം. അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. യെസ്. അപ്പൊ ഓക്കെ, ബൈ.